ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വളരെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഓർത്ത് എന്ത് ചെയ്യും എനിക്കൊരു കണ്ടൻറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഞാൻ ഓർത്ത് ഇപ്പോൾ എല്ലാവരും ഹോം ടൂറും ഫ്രിഡ്ജ് ടൂറും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഇതെല്ലാം കാണുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഞാൻ ഇവിടുത്തെ ഫ്രിഡ്ജ് ഒന്ന് കാണിക്കാം. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്റ്റോറേജ് ആണല്ലോ, വീട്ടമ്മമാരുടെ എല്ലാവരുടെയും ഒരു സ്റ്റോറേജാണ് നമ്മുടെ ഫ്രിഡ്ജ്. ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൊണ്ട് നിറച്ച് വെക്കുക, 2 ദിവസം കഴിയുമ്പം അതുപോലെ എടുത്ത് നമ്മൾ കളയുക. ഇത് നമ്മുടെ സ്ഥിരം ഒരു പരിപാടിയാണ്, എല്ലാ വീട്ടമ്മമാരും കാണിക്കുന്നത്. അപ്പം ഞാൻ തന്നെയാണെന്ന് വിചാരിക്കും, ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കത്തില്ല, നമുക്ക് പഴയ സാധനങ്ങൾ കഴിക്കണ്ട, ഇങ്ങനെയെല്ലാം വെക്കും. പക്ഷേ നമ്മൾ കഴിച്ചില്ലെങ്കിൽ പോലും നമുക്ക് അതിനകത്ത് കൊണ്ട് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സംഭവം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഫ്രിഡ്ജ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് ഫ്രീസർ ഒന്ന് തുറന്ന് നോക്കാം. നമുക്ക് അതിനകത്തുള്ളത് ഒരു ഐസ്ക്രീം ഇരിപ്പുണ്ട്, പിന്നെ നമുക്കൊരു പനീർ കേട്ടോ, പിന്നെ കുറച്ച് ഐസ് ക്യൂബ്, പിന്നെ ഒരു സോസേജ് ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത തട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരുടെയും ഫ്രിഡ്ജിലുള്ള പോലെ കുറച്ച് മുട്ട ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇത് ലുലുവിൽ നിന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് സ്നാക്സാണ്. ഭയങ്കര ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ. അതെ, ഈ സ്നാക്സ് ഇത് അതിരിപ്പുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ ചെറിയൊരു കഷ്ണം ഇരിപ്പുണ്ട്, പിന്നെ ജാമ്, പിന്നെ കുറച്ച് അലർജികള സോസുകൾ, മാങ്ങാത്തര, ഇത് വൈൻ, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ ഉള്ളത് 2 കവർ പാലിരിപ്പുണ്ട്. പിന്നെ ഇതെന്തുവാ മീൻ വറുത്തത്, 2-3 പിയർ, പിന്നെ മുന്തിരിങ്ങ. പിന്നെ ഇതൊക്കെ ഞാൻ ലുലുവിൽ നിന്ന് സംഘടിപ്പിച്ചുകൊണ്ട് വന്ന ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, കേരള സ്റ്റൈൽ ചിക്കൻ റോസ്റ്റ്. ഭയങ്കര ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ലുലുവിൽ നിന്നൊക്കെ പോയി പൈസ കൊടുത്ത് വാങ്ങുമ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചത്, പിന്നെ അച്ചാർ, ഒരു തോരൻ കറി, മുന്തിരിങ്ങ, പിന്നെ കുറച്ച് ആപ്പിള്, ഇപ്പോഴത്തെ ഒരു പുതിയ സംഭവമുള്ളത് ഈ ഒരു ഓറഞ്ച്, അത്, പിന്നെ കുറച്ച് കുക്കൂസുണ്ട് അങ്ങനെ. പിന്നെ ഇത് ചിക്കൻ, ഇത് ഇന്നലെ നമ്മൾ ലുലു ഇപ്പം മേടിച്ച കേട്ടോ. ലുലുവിലെ സാധനങ്ങളേ ഉള്ളൂ ഇപ്പം ഈ 2 ദിവസമായിട്ട് ഇതിനകത്ത്. പിന്നെ ഇത് കപ്പങ്ങാപ്പഴം, ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് വെള്ളം, ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനങ്ങൾ. പിന്നെ എല്ലാവരുടെയും വീടുകളിൽ ഇങ്ങനെ തന്നെയാണല്ലോ, കുറേ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ കുത്തി നിറച്ച് അതിനകത്തോട്ട് വെക്കും, അതുകൊണ്ട് എടുത്ത് കളയുക. ഇതൊക്കെയാണല്ലോ നമ്മുടെ കലാപരിപാടികളാണല്ലോ, നമ്മുടെ വീട്ടമ്മമാരുടെ കലാപരിപാടികളാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ നോക്കിയാൽ ഇത് ഞാൻ സവാള ഈ തൊലിയൊക്കെ കളഞ്ഞിട്ടേ എടുത്ത് വെക്കുന്ന കേട്ടോ. പിന്നെ അത്യാവശ്യം പച്ചക്കറികൾ, ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിലുള്ളത്. ഇത്രയൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.